ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു സോസേജ് റോസ്റ്റാണ് കേട്ടോ, ചിക്കൻ സോസേജ് റോസ്റ്റ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ സോസേജൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് തണുപ്പ് പോകാൻ വേണ്ടി. അതിനുശേഷം എന്താ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായി വന്നതിൻ്റെ ശേഷം ഞാനതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലൊക്കെ നന്നായി ചൂടായി വന്നതിൻ്റെ ശേഷം ഞാൻ മീഡിയം സൈസ് ഒരു വലിയുള്ളിയാണ് കേട്ടോ ഞാൻ കട്ടാക്കി എടുത്തത്. അപ്പോൾ ഇതാ വലിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. അതിനുശേഷം ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടി ഞാനൊന്ന് 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു തക്കാളി ചെറുതായിട്ട് കട്ടാക്കി എടുത്ത് ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയതൊന്ന് ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ആഡാക്കിയതിൻ്റെ ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കട്ടോ. അതിന് ശേഷം അതിലേക്ക് ഞാനൊരു എരിവിന് ആവശ്യമനുസരിച്ച് നമുക്ക് കുറച്ച് മുളക് പൊടി ഉണ്ടല്ലോ അതും, പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും, പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഉണ്ടല്ലോ അതും, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും, പിന്നെ അതിലേക്ക് മല്ലിയില ഉണ്ടല്ലോ അത് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഞാനൊന്ന് ആഡാക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിൻ്റെ ശേഷം നമ്മുടെ സോസേജ് ഉണ്ടല്ലോ അതൊക്കെ ഞാൻ ചെറുതാക്കി ഒന്ന് കട്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഉണ്ട്. നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതാ സോസേജൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഉള്ളി വാട്ടിയപ്പം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. കാരണം ഈ സോസേജിൽ ആദ്യം ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് സോസേജ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ മാത്രം ഒന്ന് ആഡാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അതിന് ശേഷം ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാനതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ടൈം ഇട്ടിട്ടൊന്നും വേവിച്ചെടുക്കാനൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഓൾറെഡി ഒന്ന് കുക്കായി വന്നതാണല്ലോ സോസേജ്. അപ്പോൾ അതാ നമ്മുടെ സോസേജ് റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിയുടെ കൂടെയും കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റോസ്റ്റാണ് കേട്ടോ ഇത്, സോസേജ് റോസ്റ്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.